ചെയ്യാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ച് ഇത് വേറെ മറ്റേ പേസി. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗ്ലോബൽ പോട്ടറിയിലാണ്. പുതിയ മോഡല് വാട്ടർ ഫൗണ്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ക്ലേ ആണ് മെറ്റീരിയൽ. നമ്മൾ ക്ലേയില് ആന്റിക് പെയിന്റ് ബ്രൗൺസ് കൊടുത്തിട്ട് വാർണിഷ് അടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ക്ലേ ഡാമേജ് ആവാതിരിക്കാൻ കുറെ നാൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വാർണിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പീസാണ്. പിന്നെ ഇത് വേറെ മറ്റേ ബേസിൻ, പിന്നെ സ്റ്റാൻഡ് നമ്മൾ സ്റ്റോൺ വെച്ച് ഫില്ല് ചെയ്തേക്കണു. എന്നിട്ട് മോട്ടർ പമ്പ് വെച്ച് കണക്ഷൻ കൊടുത്ത് വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്തേക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരിക്കും. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണേ അതിനുള്ള വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഗായ്സ്, ആവശ്യമുള്ളത് ഒരു മോട്ടർ. ഇത് 240 വോൾട്ടിന്റെ ഒരു മോട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൈപ്പ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു പൈപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നല്ല പൈപ്പ് ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഉള്ളിൽ കൂടെയാണ് കൊടുക്കണം, അധികം കാണാൻ പറ്റില്ല. അതിൻ്റെ അവിടെ തുമ്പത് നമ്മളൊരു വാഷ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് ഒരു MC ആവശ്യമുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് മതി ഇത് ഫിറ്റ് ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ ആൻറ്റിക് പെയിൻറ്റിങ് ചെയ്തിട്ട് പുതിയ വന്ന മോഡലാണ്. ആൻറ്റിക് പെയിൻറ്റ് ചെയ്തിട്ട് നമ്മൾ അതിന് വെള്ളം കുതിരാതിരിക്കാൻ വേണ്ടി നമ്മൾ വാർണിഷ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഹോളുണ്ട്. അപ്പോൾ ഹോളിലേക്ക് കയറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ MC-യിൽ ചെറുത് പറഞ്ഞാൽ മതി. നമ്മൾ 20 രൂപയാണ് MC-യിൽ എടുത്തത്. ചെറിയൊരു MC-യിൽ എടുത്തിട്ടുണ്ട്. ഇത്രയും ഫുള്ളായി ആവശ്യമില്ല നമുക്ക്. MC-യിൽ വെക്കണത് ഇവിടെ ലീക്കേജ് വരാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് പൈപ്പ് പോകും, ഒരുപാട് വെള്ളം. ഒരു ചെറിയൊരു പീസ് MC-യിൽ എടുക്കുക. കൃത്യം മെഷറിൽ എടുക്കണം രണ്ടും, അല്ലെങ്കിൽ സെറ്റ് ആവില്ല. ഇത് ഏകദേശം മിക്സ് ചെയ്യാം. അപ്പോൾ MC-യിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ കളറിൽ വരും. പച്ചയൊന്നും കാണരുത്, ആ 2 കളറായിട്ട് കാണരുത്. നല്ല ഒരു പ്യൂർ ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ. ആ കളറിലാവുമ്പോൾ ബ്ലാക്കും അല്ല ഗ്രേ അല്ല, അതുപോലത്തെ ഒരു കളർ. എന്നിട്ട് പൈപ്പ് കൂടെ തുമ്പത്തിടാം, MC-യിലിടുക. ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ലീക്ക് വരാതിരിക്കാനാണ് കൊടുക്കുന്നത്. MC-യിൽ ഇച്ചിരി കട്ടിയിൽ തന്നെ കൊടുത്തേക്ക്, പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗായ്സ്, ഇത് ഒട്ടിച്ചുണ്ട്. MC-യിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഇടേണ്ടത്. പൈപ്പ് ഇവിടെ, പൈപ്പിൻ്റെ വാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് MC-യിൽ ഇങ്ങനെ വെക്കണം ഉണങ്ങാൻ. നല്ല ഒട്ടിപ്പുണ്ട്. ഇപ്പം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ MC-യിൽ നന്നായിട്ട് ഉണങ്ങും. ഇത്ര ഉള്ള പരിപാടി. ഇനിയിപ്പോൾ അടുത്തത് ഈ മോട്ടർ ഇവിടെ കണക്ഷൻ കൊടുത്തിട്ട് സെറ്റ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ കണക്ഷൻ കൊടുക്കുക, സെറ്റ് ചെയ്യുക. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ഐഡിയ പോലെ സെറ്റപ്പ് ആക്കാം. 2 അടി പൊക്കത്തിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. കോപ്പർ പെയിന്റ് ബ്രോൺസ്. അതിൻ്റെ മുകളിൽ നമ്മൾ വലിയ ഇത്, അതാണ് അതിന് ഷോ. നമ്മൾ ആദ്യം കല്ല്, ഇത് ലോക്കൽ കല്ലാണ്. 1 കിലോ 30 രൂപ തന്നെ കല്ല്. ഇത് ആദ്യം മൊത്തം ഫില്ല് ചെയ്യണം.
MC-ലൊക്കെ ഉടങ്ങിയിട്ടില്ല. പക്ഷെ നമ്മളത് ആദ്യം തന്നെ ഇത് കല്ല് ഫില്ല് ചെയ്യണമെങ്കിൽ അത് വെക്കണം. നമ്മുടെ മോട്ടറോടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മോട്ടർ വെച്ച് ഇറക്കി വെച്ചാൽ മതി. നേരത്തെ ഇവിടെ ഒരു ബുദ്ധനെ ഇതുപോലെ സെറ്റ് ചെയ്തതുകൊണ്ട് നമ്മളിവിടെ കണക്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഈ ലൈറ്റ് എടുത്ത് ഈ ലൈറ്റ് കേട്ടോ. നമ്മുടെ മോട്ടർ അവിടെ കറങ്ങുന്നുണ്ട്. മോട്ടർ കറങ്ങണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കണം. നമ്മൾ വെള്ളം ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ട്. വെള്ളം ഇവിടെ വന്ന് ഇച്ചിരി ഫോഴ്സ് കൂടിയോണ്ട് നമ്മൾ മുകളിൽ കുറച്ച് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് കല്ലുകൾ ഇവിടെ അധികം കല്ലിട്ട് കഴിഞ്ഞാൽ ആ ഫോഴ്സിൽ ഇവിടെ നിന്ന് പോകും. നല്ലൊരു രസമല്ലേ. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെടിയൊക്കെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ടവരാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും.